ശ്രീരാമലക്ഷ്മണന്മാരുടെ കാനനവാസത്തിൻ്റെ ധർമ്മവിചിന്തനങ്ങൾ കൈകേയിയുടെ കണ്ണിലൂടെ നോക്കിക്കാണുന്ന ഈ കവിത ഹൃദയസ്പർശിയായ വൈയക്തികാനുഭവങ്ങളുടെ നേർക്കാഴ്ച ഒരുക്കുന്നു. ക്ഷമാപണം. ശ്രീരാമ രാമ മകനേ കാത്തുനിൽക്കുന്നിവിടെയമ്മ കൈകേയിതേ, കാട്ടിൽ പറഞ്ഞുവിട്ടെൻ്റെ മകൻ്റെയും കാഞ്ചന സിംഹാസനം പണിതലോലുഭ. സൗമ്യ നീ കാട്ടിലേക്കെന്നു പോകെ പിറകെ സൗമിത്രി സീതയും കൂടെ എത്തിയിടവേ, അശ്രുവാർത്തെമ്പാടുമാളുകൾ ചൂഴവേ, അംശുമാൻ പോലും വിളറി വിളുക്കവേ, തെല്ലും കുലുങ്ങാതെ തെല്ലുമിടറാതെ എൻ്റെ മകനിതു ശ്രേയസ്സിനെന്നും ഇതെൻ്റെ ധർമ്മം തന്നെയെന്നും നിനച്ചവൾ, രാജസിംഹാസനം നൽകേണ്ട തൻ പ്രിയരാമനാം പുത്രനു കാന്താര ജീവിതം ഹൃത്തടം പൊട്ടി വിധിച്ച ദശരഥൻ പ്രാപ്ത പഞ്ചത്വനായി അപ്പോഴും നിന്നു ഞാൻ, തെല്ലും കുലുങ്ങാതെ തെല്ലുമിടറാതെ എൻ്റെ മകനു കിരീടം കൊതിച്ചവൾ. കാനൽ ജലം പോൽ മറഞ്ഞു പോവുന്നതാണ് ആനന്ദമേകിടും ജീവന്റെ ആശകൾ, ആശകൾ മാറുന്ന ധർമ്മമായി ഉള്ളിലെ ആശങ്കയായൊടുങ്ങാത്ത സന്താപമായി ധർമ്മം വിടാതെ മുറുകെ പിടിപ്പവൻ ശർമ്മമനുഭവ വേദ്യമാക്കും സദാ. പരമസത്യമിതറിഞ്ഞതില്ല ഞാൻ മനസ്സിലാക്കിയില്ലറിഞ്ഞ കാര്യങ്ങൾ, മനസ്സിലാക്കിയതനുഭവിച്ചതില്ലനുഭവിച്ചതോ മൃഗതൃഷ്ണോദകം. ചെറുപ്പമാണെൻ്റെ തനയരെങ്കിലും അറിവിലെന്നുടെ ഗുരുക്കളാണവർ. ഭരതനൻ മകനെവിടെ താതൻ്റെ മരണവാർത്ത കേട്ടിടറിപ്പോയവൻ, ഹൃദയഭേദിയായി വിതുമ്പി അഗ്രജ വിപിനവാസവുമറിഞ്ഞതോടവൻ, പ്രിയമവന്നു തൻ സഹജനെന്നതും പ്രിയത ചേർക്കില്ല മകുടമെന്നതും, സുഖമതോ ധർമ്മഗമനമെന്നതും സുഖഭോഗങ്ങളിൽ വിരക്തി വാച്ചതും അറിഞ്ഞതില്ല ഞാൻ. അറിവെഴാതവൻ അരുളി അമ്മ ഞാൻ കഥനവാരിധി, വരമെനിക്കേകി വരനൃപനഹോ വരിച്ചു ഞാൻ മഹാനരകപീഡനം. രഘുവരനൊപ്പം പടികടന്നുപോയഖില പുണ്യവും വരണ്ടു രാജ്യവും വിലപിപ്പൂജനം, പ്രിയനവനൊപ്പം വിലപിടിച്ചതൊക്കെയും ഗമിക്കവേ, അറിഞ്ഞതില്ല ഞാൻ മകനെപ്പോലും എന്നറിവഴാമനസ്സനർത്ഥകാരണം. കുലവിഘാതക കലഹകാരിണി കുലവധൂരി ഭൂക്കുടിലമാനസ അവനിയിൽ മഹാവ്യഥ വിതച്ചവൾ, ഇവളിനി എന്തിന്നിവിടെ വാഴണം. ശാലീനയെന്നും സമർത്ഥയെന്നും ധൈര്യശാലിനിയെന്നും പുകഴ്ച ധരിച്ചവൾ, സങ്കരവേദികൾ തോറുമരജന് സർവം ജയിക്കാൻ കരുത്തു പകർന്നവൾ, തേർ തകർന്നാലും കുലുങ്ങാതെ തന്ത്രങ്ങൾ തേടിപ്പിടിച്ചു തൻ കാന്തനെ കാത്തവൾ, എല്ലാം നശിച്ചുപോയി നേടിയ വിശ്രുതിയെല്ലാം തകർന്നുപോയി ഒറ്റയിടർച്ചയിൽ. അധിവിന്ന സാധ്വിയാം കൗസല്യ
അധികമായി വാച്ചോരസൂയയും കോപവും അതിമോഹവും പിന്നെ ഞാനെന്ന ഭാവവും അതിപാതചിന്തകളങ്കുരിപ്പിച്ചുമേ തല താണുപോവുകയാണ് സുമിത്ര തൻ തനയനോടോതിയ വാക്കുകളോർക്കവേ ജനകനായി രാമനെ കാണുവാൻ ജാനകി ജനയിത്രിയാണെന്നുമോരുവാൻ കാനനം ജനപദകേന്ദ്രം അയോധ്യയെന്നോർക്കുവാൻ ജനനി സുമിത്ര തൻ പുത്രനോടോതി പോൽ വിവരമൊക്കെയുമറിഞ്ഞു കാനനെ വിമനസ്സായവൻ ഗമിക്കുന്നൻ മകൻ അനർഹമാം നൃപാസനം ലഭിക്കിലും അനർഹമാണതു തനിക്കെന്നാർത്തിയാൽ വരിഷ്ഠമാനസൻ സ്വധർമ്മപാലകൻ ഭരതനൻ മകൻ വിലപിച്ചിടുന്നു ജനനി തൻ തെറ്റിനു പരിഹാരമോരുവാൻ തനയൻ തിരക്കുന്നു വനഗഹ്വരങ്ങളിൽ ചിത്രകൂടത്തിലൊരു വെൺശിലാതൽപ്പത്തിൽ ഉത്തമദർശനൻ രാമനുപവിഷ്ടനാം അരികിലുണ്ടെപ്പോഴും തുണയായി ലക്ഷ്മണൻ അരുമയാം തെന്നലായി തഴുകുന്നു മൈഥിലി മകനൊപ്പമിങ്ങു വന്നമ്മ ഞാൻ മറ്റൊരു മകനോടു തെറ്റിനു മാപ്പു ചോദിക്കുവാൻ രഘുരാമപാദങ്ങൾ പ്രണമിച്ച അയോധ്യയിൽ തിരികെ എഴുന്നള്ളുവാൻ ഭരതന്റെ യാചന ജനകാജ്ഞധർമ്മമായി ശിരസാവഹിച്ചവൻ ജനകജാവല്ലഭനതു നിരസിക്കവേ ഭരതനോതുന്നു വിഭോ തവ പാതുകയരുളുക രാജനായി നഗരിവാണിടുവാൻ തിരുവടി തിരിച്ചെത്തുവോളവും നാട്ടിൽ ഞാൻ മരവുരി ധരിച്ചു നിന്ദാസനായി വാണിടും അടവിയിൽ ഭവാൻ കഴിഞ്ഞിടും വിധത്തിലി അടിയൻ അവിടുത്തെയോർത്തങ്ങു വസിച്ചിടും ശ്രീരാമ രാമ മകനേ അമ്മയുടെ അപരാധം അറിവിഴാപാതകം ദുരയെഴുമധർമ്മവും കൊടിയതാം ക്രൗര്യവും നിന്ദയയാൽ പൊറുത്തന്തർവിശുദ്ധിയാൽ നിർമ്മലചിത്തയായി തീരാൻ കൊതിപ്പു ഞാൻ മക്കൾ തൻ ഹൃത്തടം വാഴുന്ന ധർമ്മമിന്നർക്കമയൂഖമായി വീഴട്ടെയമ്മയിൽ കാളുമാ വെൺകതിർജ്വാലയിലെന്മനം കോൾമയിർ കൊള്ളട്ടെ ശാന്തി വിശുദ്ധിയിൽ അമ്മ തന്നശ്രുകണങ്ങളിൽ ജീവിത കന്മഷമൊക്കെയും മാഞ്ഞുപോയിടവേ രാമനേത്രങ്ങൾ വിടർന്നു ദയാർദ്രമായി രാമമൊഴികളുതിർന്നു മധുരമായി എന്നവതാര ലക്ഷ്യം നിറവേറുവാൻ വന്നു ഭവിച്ചതാണൊക്കെയുമീ വിധം അമ്മ കൈകേയിയെ കാത്തുകൊള്ളേണവെന്നം മഹാനോതുന്നനുജരോടൊക്കെയും വാക്കുകൾ പൂക്കളായി സുസ്മിതം തൂകുന്നു വായിക്കുന്നു കാട്ടി